ഹലോ നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു എഗ് റോൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടി ഞാനിവിടെ 250 ml അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 ടീസ്പൂൺ അളവിൽ വെജിറ്റബിൾ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ ആ ഒരു പരുവത്തിൽ നമുക്കൊന്ന് മാവ് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. നോക്കിക്കോളൂ, ഈ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടായിരിക്കണം മാവിന്. ഇനി ഈ മാവിൻ്റെ മുകളിലേക്ക് 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് ഇത് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടി 4 മുട്ട എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു സവാള, കുറച്ച് ക്യാബേജ്, കുറച്ച് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് ഒരു അളവില്ല കേട്ടോ. വെജിറ്റബിൾസ് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചാറ്റ് മസാലയും വേണം. ചാറ്റ് മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അരമണിക്കൂറിന് ശേഷം കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നമുക്ക് ചെറിയ ബോൾസുകളായി ഉരുട്ടിയെടുക്കാം. ഈ ഒരു അളവിൽ എനിക്ക് 4 ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് മൈദാപ്പൊടി തൂവിയ ശേഷം നമുക്കിതൊന്ന് നൈസായി പരത്തിയെടുക്കാം. ഞാനിവിടെ 4 ബോൾസും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ചൂടായ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന മൈദയുടെ ചപ്പാത്തി ഓരോന്നായി ചുട്ടെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സൈഡ് ചെറുതായി ഒന്ന് പൊങ്ങി തുടങ്ങുമ്പോൾ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന പോലെ മറിച്ചും തിരിച്ചുമിട്ട് നമുക്കിതൊന്ന് നന്നായി കുക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂട് പോകാതിരിക്കാൻ ഒരു ഹോട്ട് കേസിലിട്ട് അടച്ചു വയ്ക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെയൊന്ന് ചുട്ടെടുക്കാം. എല്ലാ ചപ്പാത്തിയും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച ശേഷം അതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച ശേഷം ഇതിലേക്ക് മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ പുറം ഭാഗം വേകാൻ തുടങ്ങുന്ന സമയം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് പതുക്കെ മറിച്ചും തിരിച്ചുമിട്ട് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് കൂടി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ 4 ചപ്പാത്തിയും
മുട്ട ചേർത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായി എടുത്ത ശേഷം ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാബേജ്, അതുപോലെ കുറച്ച് സവാള, കുറച്ച് ക്യാരറ്റ്, അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളക് കുറച്ച് കൂടുതൽ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചാറ്റ് മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചാറ്റ് മസാല ഓപ്ഷണലാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. മയോണൈസ് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതുപോലെ ടൈറ്റായി ഒന്ന് റോള് ചെയ്ത ശേഷം ഇതിൻ്റെ ഒരു സൈഡ് ബട്ടർ പേപ്പറോ ഫോയിൽ പേപ്പറോ കൊണ്ട് നമുക്കൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഒന്നും താഴേക്ക് വീഴത്തില്ല. ഇനി ബാക്കിയുള്ളത് കൂടി ഇതുപോലെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഞാൻ എല്ലാ റോളും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഈവനിങ്ങിൽ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക്